भागवत ते
నమో భగవతే వాసుదేవాయ శ్రీమద్భాగవతం దశమస్కంధ అథ సప్తవింశోధ్యాయ శ్రీశుక ఉవాచ గోవర్ధనే హృదే శైల ఆసారాల్రక్షితే వ్రజే గోలోకాదావ్రజల్ కృష్ణం సురభిశక్రయేవచ వివిక్త ఉపసంగమ్య వ్రీడితకృతహేళన పస్పర్శపాదయోరేనం కిరీడేనార్కవర్చసా దృష్టశ్రుతానుభావోస్య కృష్ణస్యామిత తేజస నష్టత్రిలోకేశ మద ఇంద్ర ఆహ కృతాంజలి ఇంద్ర ఉవాచ విశుద్ధసత్వం తవ ధామ శాంతం తపోమయం ధ్వస్తరజస్తమస్కం మాయామయోయం గుణసంప్రవాహో న విద్యతే తే గ్రహణానుబంధ కుతోను తద్ధేతవ ఈషతల్కృతా లోభాదయోయే అబుధలింగభావా తథాపి దండం భగవాన్ బిభర్తి ధర్మస్య గుప్తై ఘల నిగ్రహాయ పితా గురుస్త్వం జగతామధీశో దురత్యయ కాల ఉపాత్త దండ హితాయ స్వేచ్ఛాతనుభి సమీహసే మానం విధున్వన్ జగదీశమానినాం యే మద్విధాజ్ఞా జగదీశమానిన స్వాం వీక్ష్యకాలే భయమాశు తన్మదం హిత్వార్యమార్గం ప్రభజంద్యవస్మయా ఈహాఘలానామపి తేను శాసనం సత్వం మమైశ్వర్యమదప్లుతస్య కృతాగసస్తే విదుష ప్రభావం ఛందుం ప్రబోధార్హసి మూఢచేతసో మైవం పునర్భూన్మతిరీశమే సతి తవావతారోయమధోక్షజేహ స్వయంభరాణామురుభారజన్మనాం చమూపదీనామభవాయ దేవ భవాయ యుష్మల్చరణానువర్తినాం నమస్తుభ్యం భగవతే పురుషాయ మహాత్మనే
வாசுதேவாய கிருஷ்ணாய சாத்வதாம் பதயே நம. ஸ்வச்சந்தோபாத்த தேஹாய விசுத்த ஞானமூர்த்தயே சர்வஸ்மை சர்வபீஜாய சர்வபூதாத்மனே நம. மயேதம் பகவன் கோஷ்டநாசாய சாரவாயுபி சேஷ்டிதம் விஹதே யஜ்ஞே மானினா தீவிரமன்யுனா த்வயேஷானுகிருஹீதோஸ்மி த்வஸ்தஸ்தம்போ வ்ருதோத்யமா ஈஸ்வரம் குருமாத்மானம் த்வாமஹம் சரணம் கதா. ஸ்ரீசுக உவாச ஏவம் சங்கீர்த்தித கிருஷ்ணோ மகோனா பகவானமும் மேககம்பீரயா வாச பிரஹசஸ்ன் இதமப்ரவீல். ஸ்ரீ பகவானுவாச மயா தேகாதி மகவன் மகபங்கோனு கிருண்ணதா மதனுஸ்மிருதயே நித்யம் மத்தசியேந்திரஸ்ரீயாபிருஷம் மாமைஸ்வர்யஸ்ரீமதாந்தோ தண்டபாணிம் ந பஷ்யதி தம் ப்ரம்ஷயாமி சம்பத்பியோ யஸ்ய சேச்சாம்யனுக்ரஹம் கம்யதாம் சக்ரா பத்ரம் வஹ க்ரியதாம் மேனுஷாசனம் ஸ்தீயதாம் ஸ்வாதிகாரேஷு யுக்தைர்வ ஸ்தம்பவர்ஜிதை. அதாஹ சுரபி கிருஷ்ணமபிவந்திய மனஸ்வினி ஸ்வசந்தானைருபாமந்த்ர்யா கோபரூபிணமீஸ்வரம். சுரபிருவாச கிருஷ்ணா கிருஷ்ணா மகாயோகின் விஸ்வாத்மன் விஸ்வசம்பவா பவதாலோகநாதேனா சநாதாவயமச்சுதா. த்வம் ந பரமகம் தெய்வம் த்வம் ந இந்திரோ ஜகத்பதே பவாய பவகோ விப்ரதேவானாம் ஏச சாதவா. இந்திரம் நஸ்த்வாபிஷேக்ஷ்யாமோ ப்ரஹ்மணா நோதிதா வயம் அவதீர்ணோசி விஸ்வாத்மன் பூமேர் பாராபனுத்தயே. ஸ்ரீசுக உவாச ஏவம் கிருஷ்ணமுபாமந்த்ர்ய சுரபி பயசாத்மனா ஜலைராகாஷகங்காயா ஐராவத கரோத்ருதை இந்திரசுரரிஷிபிஸ் சாகம் நோதிதோ தேவமாத்ருபி அப்யஷிஞ்சத தாஷார்ஹம் கோவிந்த இதி சாப்யதா. சர்வத்ர கோவிந்த நாம சங்கீர்த்தனம் கோவிந்த ஹரி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா கோவிந்தா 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 ஹரி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா வீரசாரதிஷேகம் மாதா சுரபி மாதா கீரக்கடலின் நாதன் இன்னொரு கோவிந்தன் ஹரி கோவிந்தன் கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா ஹரி கோவிந்தா கோவிந்தா ஹரி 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 கோவிந்தா. சர்வத்ர கோவிந்த நாம சங்கீர்த்தனம் கோவிந்த கோ
ഗോവിന്ദ അഹമിന്ദ്രോ ഹി ദേവാനാം ത്വം ഗവാമിന്ദ്രതാം ഗത ഗോവിന്ദ ഇതി ലോകേ ത്വാം ഗാസ്യന്തി ഭുവി മാനവാ തത്രാഗതാസ്തുംബുരു നാരദാദയോ ഗന്ധർവവിദ്യാധര സിദ്ധചാരണ ജഗുർയശോ ലോകമലാപഹം ഹരേ സുരാംഗന സംനന ദുർമുദാന്വിത തം തുഷ്ടുവുർദേവനികായകേതവോ വ്യവാകിരാംശ്ചാത്ഭുതപുഷ്പവൃഷ്ടിഭി ലോകാപരാം നിർവൃതിമാപ്നുവം സ്ത്രയോ ഗാവസ്തദാഗാമനയൻ പയോദ്രുതാം നാനാരസൗഘാസരിതോ വൃക്ഷ ആസന്മധുസ്രവ അകൃഷ്ടപച്യൗഷധയോ ഗിരയോ ബിഭ്രദുന്മണിൻ കൃഷ്ണേഭിഷിക്ത ഏതാനി സത്വാനി കുരുനന്ദന നിർവൈരാണ്യഭവം സ്ഥാത ക്രൂരാണ്യപി നിസർഗത ഇതി ഗോ ഗോകുലപതിം ഗോവിന്ദമഭിഷിച്യ സ അനുജ്ഞാതോ യയൌ ശക്രോ വ്രതോ ദേവാദിഭിർദിവം ശ്രീഹരേ നമ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ താമസനിരോധനിരൂപണപ്രകരണേ ഗോവിന്ദാഭിഷേകനിരൂപണം നാമ സപ്തവിംശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ കൃഷ്ണോ രക്ഷതു മാം ചരാചര ഗുരു കൃഷ്ണം നമസ്യേ സദാ കൃഷ്ണേനൈവ സുരക്ഷിതോഹമസകൾ കൃഷ്ണായ ദത്തം മന കൃഷ്ണാദേവ സമുദ്ഭവോ മമ വിഭോ കൃഷ്ണസ്യ ദാസോസ്മ്യഹം കൃഷ്ണേ ഭക്തിരചഞ്ചലാസ്തു ഭഗവൻ ഹേ കൃഷ്ണ തുഭ്യം നമ കണ്ണനാമുണ്ണിയുടെ കാരുണ്യാതിരേഖം കൊണ്ട് ശ്രീമദ് ഭാഗവതം അറിയാനലിയാൻ എന്ന അക്ഷരോപാസനയുടെ 542-ാമത്തെ ദിവസം ഇന്ന് പെരുമ്പാവൂർ മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രത്തിന് തിരിതെളിയുന്ന പുണ്യദിനം കൂടിയാണ് ഇന്ന്. ഇന്ന് ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിലെ 27-ാമത്തെ അധ്യായമാണ് നമ്മൾ ഇപ്പോൾ പാരായണം ചെയ്ത് സമർപ്പിച്ചത്. ഗോവർദ്ധനോദ്ധാരണം എന്ന ലീലയിലൂടെ ഇന്ദ്രൻ്റെ ഗർവത്തെ ഇല്ലാതാക്കിയ ഭഗവാൻ ആ ഭഗവാന്റെ അടുത്തേക്ക് സുരഭിമാതാവിനോടുകൂടി എത്തിച്ചേർന്ന് ദേവേന്ദ്രൻ ഭഗവാനെ സ്തുതിക്കുന്നതായിട്ടുള്ള ആ ഭാഗങ്ങളാണ് ഇന്ന് അനുസ്മരിക്കുന്നത്. ശിശുബ്രഹ്മർഷി പറയുന്നു, ഗോവർദ്ധനേ ധൃതേ ശൈല ആസാരാൽ രക്ഷിതേ വ്രജേ ഗോലോകാദ ആവൃതൽ കൃഷ്ണം സുരഭിശക്രയേവച. ഗോവർദ്ധനം എന്നു പേരുള്ള ആ ശൈലത്തെ ധരിച്ച ഭഗവാൻ ഗോകുലത്തെ ആസാരാൽ വർഷത്തിൽ നിന്ന് മഴയിൽ നിന്ന് രക്ഷിക്കൂ. ഈ സന്ദർഭത്തിലാണ് ശക്രഹ ഇന്ദ്രനും സുരഭി ഏവച സുരഭി മാതാവ് കാമധേനുവിനോടുകൂടി ഗോലോകാത് കൃഷ്ണം ആവ്രജൽ ഗോലോകത്ത് നിന്ന് ദേവലോകത്ത് നിന്ന് ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു എന്നും പറയുന്നു. ഗോവർദ്ധന പർവ്വതത്തെ ഭഗവാൻ ധരിച്ചു. 7 ദിവസം അചഞ്ചലനായി ഭഗവാൻ നിന്നു. ഭയം കൊണ്ട് ദേവേന്ദ്രനും സന്തോഷം കൊണ്ട് സുരഭി മാതാവും ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേർന്നു എന്ന് കാണിക്കുന്നു. ഇന്ദ്രന് ഭയഹേതുവാണ് ശ്രീകൃഷ്ണനെങ്കിൽ പശുക്കുട്ടികളെ രക്ഷിച്ച തങ്ങൾക്കൊരു നാഥനുണ്ടായിരിക്കുന്നു എന്നുള്ള രീതിയിലാണ് സുരഭി മാതാവ് ദേവേന്ദ്രനോടുകൂടി ഭഗവാനെ കാണാനായിട്ട് എത്തിച്ചേരുന്നത്. വിവിക്ത ഉപസംഗമ്യ വ്രീഡിത കൃതഹേളന പസ്പർശ പാദയോരേനം കിരീടേനാർക്കവർച്ചസ കൃതഹേളന താൻ ചെയ്ത ആ പ്രവൃത്തിയിലുള്ള അപരാധത്തോടുകൂടി വ്രീഡിത ലജ്ജിതനായി വിവിക്തെ ഏകാന്തത്തിൽ ഉപസംഗമ്യ ഭഗവാന്റെ അടുത്ത് വന്നിട്ട്
അർക്കവർച്ചസ കിരീടേന, സൂര്യകാന്തിയുള്ള കിരീടം ഏനം, ആ ഭഗവാന്റെ പാദങ്ങളിൽ സ്പർശിച്ച് കാക്കൽ വീണ് നമസ്കരിച്ചു എന്നാണ്. സൂര്യനെ പോലെ പ്രകാശിക്കുന്ന കിരീടം കൊണ്ട് പാദ പങ്കജത്തെ തലോടി ദണ്ഡ നമസ്കാരം ചെയ്തു എന്നാണ്. ഇവിടെ ദേവേന്ദ്രൻ ഏകാന്തത്തിൽ ആരുമില്ലാതെ തനിയേരിക്കുന്ന സമയത്താണ് ഭഗവാന്റെ അടുത്തേക്ക് ചെന്നത്. ദൃഷ്ടശ്രുതാനുഭാവോസ്യ കൃഷ്ണസ്യാമിത തേജസ നഷ്ടത്രിലോകേശമത ഇന്ദ്ര ആഹ കൃതാഞ്ജലി. അമിത തേജസ അതിപരാക്രമമുള്ള അസ്യ കൃഷ്ണസ്യ, ഈ കൃഷ്ണന്റെ ദൃഷ്ടശ്രുതാനുഭാവ, കണ്ടും കേട്ടും ഉള്ള മാഹാത്മ്യം, അതുകൊണ്ട് തന്നെ നഷ്ടത്രിലോകേശമത, നശിച്ച ത്രിലോകേശൻ എന്ന അഹങ്കാരത്തോടുകൂടിയ ഇന്ദ്രൻ കൃതാഞ്ജലി അഞ്ജലിബന്ധനായി ഇവിടെ ആഹ പറയുകയാണ്. അവിടെ ദേവേന്ദ്രന്റെ ആ സ്തുതിയാണ് ഇനിയുള്ള 10 ശ്ലോകങ്ങൾ. താൻ മൂന്ന് ലോകങ്ങളുടെയും ഈശ്വരനാണ് എന്ന അഹങ്കാരം ദേവേന്ദ്രനിൽ നിന്ന് അകന്നുപോയി എന്ന് ചുരുക്കം. മതം നഷ്ടപ്പെട്ട ആ ദേവേന്ദ്രൻ സാക്ഷാൽ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് പറയുന്നു, വിശുദ്ധ സത്വം തവ ധാമ ശാന്തം തപോമയം ധ്വസ്തരജസ്തമസ്കം മായാമയോയം ഗുണസംപ്രവാഹോ ന വിദ്യതേ ഗ്രഹണാനുബന്ധ തവാ ധാമ ധ്വസ്തരജസ്തമസ്കം. അവിടുത്തെ സ്വരൂപം നശിക്കപ്പെട്ട രജസ്സോടും തമസ്സോടും കൂടിയതാണ്. അപ്പൊ എന്താണ്? സത്വഗുണസ്വരൂപനാണ്. തപോമയം ജ്ഞാനപ്രചുരമായ വിശുദ്ധ സത്വം, വിശുദ്ധ സത്വമായി ശാന്തമായി ഇരിക്കുന്നു. അയം മായാമയ, ഈ പ്രാകൃതമായും അജ്ഞാനഹേതുവുമായിരിക്കുന്ന അഗ്രഹണാനുബന്ധ ഗുണസംപ്രവാഹ, ഈ സംസാരം അവിടുത്തേക്ക് ലവലേശം ഇല്ല എന്ന് കാണിക്കുന്നു. ഇവിടെ പറയുകയാണ്, അങ്ങ് ശുദ്ധ സത്വസ്വരൂപമാണ്, അങ്ങയിൽ രജോ ഗുണമോ തമോ ഗുണമോ ഇല്ല. ഗുണങ്ങൾ സാധാരണ രീതിയിൽ അന്യോന്യം കലർന്നിരിക്കും. പൂർണ്ണമായ സത്വഗുണം, പൂർണ്ണമായ രജോ ഗുണം, പൂർണ്ണമായ തമോ ഗുണം അങ്ങനെയില്ല. എല്ലാം അങ്ങോട്ടും ചേർന്നിരിക്കും. പക്ഷേ അവിടുത്തെ സ്വരൂപത്തിൽ രജോ ഗുണവും തമോ ഗുണവും ഇല്ല. അതുകൊണ്ട് തന്നെ അങ്ങയ്ക്ക് സംസാരബന്ധവും ഇല്ല. ഗുണങ്ങളുടെ അന്യോന്യ സമ്മേളനം കൊണ്ടാണ് സംസാരത്തിൽ ബന്ധമുണ്ടാവുന്നത്. അതിനെയാണ് മായ എന്ന് പറയുന്നത്. അപ്പോ ദേഹാദികളിൽ ആത്മാവാണെന്നുള്ള വിചാരം ജീവനുണ്ട്. എന്നാൽ അവിടുത്തേക്ക് അങ്ങനെയില്ല. അങ്ങ് ആത്മാരാമനാണ്. സത്വാൽ സഞ്ചായത്തെ ജ്ഞാനം എന്നാണ്. സത്വഗുണത്തിൽ നിന്നാണ് ജ്ഞാനം ഉണ്ടാവുക. അവിടുന്ന് പരിപൂർണ സത്വസ്വരൂപമാണ്. അവിടുന്ന് ജ്ഞാനമാണ്. അവിടുന്ന് വേദമാണ്. ഇരുട്ട് എവിടെയാ? വെളിച്ചമില്ലാത്ത ദിക്കിലേ ഇരുട്ടുള്ളൂ. വെളിച്ചമുള്ള ദിക്കിൽ ഇരുട്ടിന് പ്രസക്തി തന്നെയില്ല. ഇതേപോലെ അറിവാകുന്ന വെളിച്ചം നിറഞ്ഞു നിൽക്കുന്ന അവിടുത്തേതിൽ അജ്ഞാനമാകുന്ന ഇരുട്ട് ലവലേശം ഇല്ല. കുതോന്നു തദ്ധേ തവ ഈശ തൽകൃതാലോഭാതയോയേ ബുധലിംഗഭാവ തഥാഭിദണ്ഡം ഭഗവാൻ ബിഭർത്തി ധർമ്മസ്യ ഗുപ്തൈ ഖലനിഗ്രഹായ. അല്ലയോ ഈശ്വര, അതുകൊണ്ട് ഉണ്ടാക്കപ്പെടുന്നവയും അതിന് കാരണവും അറിവില്ലായ്മയുടെ ലക്ഷണമായി മാറുന്ന ഈ ലോഭാദികളും അങ്ങക്ക് എങ്ങനെയാണ് ഉണ്ടാവുക? എങ്കിലും അവിടുന്ന് ഭവാൻ ഭഗവാൻ ധർമ്മസ്യ ഗുപ്തെ ധർമ്മത്തിൻ്റെ ഗോപനത്തിനായിക്കൊണ്ടും ഖലനിഗ്രഹായ, അതേപോലെ തന്നെ ഖലന്മാരെ ദുഷ്ടന്മാരെ ശാസിക്കാനായിക്കൊണ്ടും ദണ്ഡം ബിഭർത്തി, അവിടുന്ന് ഇങ്ങനെ വേഷം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അജ്ഞാനവും അതുകൊണ്ടുണ്ടാകുന്ന ദേഹാത്മബുദ്ധിയും ഇല്ല എന്ന് വന്നാൽ പിന്നെ രാഗലോഭാദികൾ ഇല്ല എന്ന് പ്രത്യേകം പറയണ്ട. കാരണം ദേഹത്തിന്റെ നശ്വരമായ അവസ്ഥയെയും ആത്മാവിന്റെ സത്യാവസ്ഥയെയും അറിയാതെ ദേഹത്തെ ആത്മാവായി തെറ്റിദ്ധരിക്കുമ്പോഴാണ് അഹന്തയും മമതയും ഉണ്ടാവുന്നത്. അപ്പൊ രാഗദ്വേഷാദികൾക്ക് കാരണമാകുന്ന അഹന്ത മമതാദികൾ അങ്ങക്കില്ല. ഇങ്ങനെ പുണ്യപാപകർമ്മങ്ങളുടെ ഫലമായ സുഖദുഃഖങ്ങൾ അനുഭവിക്കാൻ സാധാരണ അജ്ഞാനികൾ ശരീരങ്ങൾ വീണ്ടും വീണ്ടും എടുക്കുന്നു. പിന്നെ എന്തിനാണ് അങ്ങ് ഇങ്ങനെ ഈ രൂപങ്ങൾ എടുക്കുന്നത് എന്നാണെങ്കിൽ അത് ഖലനിഗ്രഹായ, ദുഷ്ടന്മാരെ നശിപ്പിക്കാനും ശിഷ്ടന്മാരെ അനുഗ്രഹിക്കാനും വേണ്ടിയാണ്. അവിടുത്തെ പാദഭജനം അതുകൊണ്ട് ലോകത്തിൽ നിലനിർത്താൻ, അഹങ്കാരം നശിപ്പിച്ച് പാദഭജനം
ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടുന്ന് ഇത്തരത്തിൽ ഓരോ ലീലകളാടുന്നത്. പിതാ ഗുരുസ്വം ജഗദാമധീശോ ദുരത്യ കാല ഉപാത്തദണ്ഡ ഹിതായ സ്വേച്ഛാതനുഭിസമീഹസേ മാനം വിധുന്വൻ ജഗദീശമാനിന. ദുരത്യഹ, ആർക്കും അതിക്രമിക്കാൻ സാധിക്കാത്ത കാലസ്വരൂപനായി ജഗതാം പിത, ഈ ലോകങ്ങളുടെ മുഴുവൻ പിതാവായി ഗുരുവായി അധീശനായിരിക്കുന്ന അങ്ങ്, ഉപാത്ത ദണ്ഡ, ദണ്ഡം ധരിച്ചവനായി ലോകഹിതത്തിനായി താൻ തന്നെയാണ് ലോകമെന്ന് അഭിമാനിക്കുന്നവരുടെ മാനത്തെ ദൂരീകരിക്കാൻ സ്വേച്ഛാതനുഭി സമീഹസേ, അവിടുന്ന് തന്നെ പല അവതാരങ്ങൾ എടുത്തുകൊണ്ടിരിക്കുന്നു. ലോകാനുഗ്രഹത്തിനാണ് അവിടുത്തെ അവതാരങ്ങൾ എന്ന് ചുരുക്കം. ഈ ലോകത്തിന്റെ പിതാവ് അവിടുന്നാണ്, ഗുരു അവിടുന്നാണ്, നിയന്താവ് അവിടുന്നാണ്. അപ്പോ പിതാക്കന്മാരെ കുട്ടികളെ ശിക്ഷിക്കും, എന്തിനു വേണ്ടിയിട്ട്? അവര് നേർവഴിക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതേപോലെ കാലസ്വരൂപനായ അവിടുത്തെ ആർക്കും അതിക്രമിക്കാൻ കഴിയില്ല, അവിടുന്ന് ചെയ്യുന്ന ശിക്ഷ മാത്രമേ ഉള്ളൂ. അപ്പോ അവസരത്തിനനുസരിച്ച് ശിക്ഷിക്കാൻ, ഞങ്ങൾ തന്നെയാണ് ലോകനാഥന്മാർ എന്ന് അഭിമാനിക്കുന്ന അഹങ്കരിക്കുന്ന എന്നെ പോലെയുള്ള ആളുകളെ നേർവഴിക്ക് നയിക്കാൻ അവിടുന്ന് ഇത്തരങ്ങൾ വേഷം കെട്ടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടുന്ന് നിത്യമുക്തനാണ്, അവിടുത്തേക്ക് ഈ ദേഹവുമായി ഒരു സംബന്ധവും ഇല്ല. യേ മദ്വിധാജ്ഞ ജഗദീശമാനിനസ്ത്വാം വീക്ഷ കാലേ ഭയമാശു തന്മദം ഹിത്വാര്യമാർഗം പ്രഭജന്ത്യപസ്മയാ ഇഹാ ഖലാനാമപി തേനു ശാസനം. എന്നെ പോലെ മദ്വിധാജ്ഞ, എന്നെ പോലെ അറിവില്ലാത്ത ജഗദീശമാനിന, ഞാനാണ് ലോകേശൻ എന്ന് അഭിമാനിക്കുന്ന ആളുകൾ കാലം കൊണ്ട് അഭയം ഭയരഹിതനായ അങ്ങയെ കണ്ടിട്ട് ആ മതത്തെ ആശുഹിത്വ വേഗത്തിൽ ഉപേക്ഷിച്ചിട്ട് ആ ഗർവമൊക്കെ നഷ്ടപ്പെട്ട് അപസ്മയാഹ ആര്യമാർഗം, ആര്യന്മാരുടെ ശ്രേഷ്ഠന്മാരുടെ സജ്ജനങ്ങളുടെ വഴിയെ പ്രഭജന്തി, അതിന്റെ പിന്നാലെ പോകണു. അതുകൊണ്ട് എന്തുണ്ടാവണു? അങ്ങയുടെ ഈ ലീല ഖലാനാം അപ്പി, ഖലന്മാർക്കു കൂടി ശിക്ഷയായി മാറുന്നു എന്നാണ്. ഇവിടെ ശാസനാരൂപേന്ന് അങ്ങ് ചെയ്യുന്ന ഈ ശിക്ഷ, അത് സത്യത്തിൽ അനുഗ്രഹമാണ് എന്നാണ്. അതുകൊണ്ട് അങ്ങ് ചെയ്ത മാനദൂരീകരണം ഈ അഭിമാനത്തെ ഇല്ലാതെയാക്കൽ ഒരു ശിക്ഷയാണെങ്കിൽ പോലും എനിക്ക് അതിപ്പതാ കല്യാണത്തിന് അല്ലെങ്കിൽ മംഗളത്തിന് കാരണമായിരിക്കുന്നു. അങ്ങയെ മറന്നതിന്റെ ഫലം കിട്ടി, ഇനി ഒരു കാലത്തും അങ്ങയെ മറക്കില്ല. സത്വം മമൈശ്വര്യ മദപ്ലുതസ്യാകൃതാകസസ്തേ അവിദുഷപ്രഭാവം ക്ഷന്തും പ്രബോധാർഹസി മൂഢചേതസോ മൈവം പുനർഭൂന്മതിരീശമേ സതീ. എന്തും ചെയ്യാൻ കഴിയുള്ള ആള് പ്രഭോ, അവിടുത്തെ പ്രഭാവത്തെ അവിദുഷ അറിയാത്തവനും ഐശ്വര്യമതപ്ലുതസ്യ ഐശ്വര്യം കൊണ്ട് ആ ഐശ്വര്യമതം കൊണ്ട് വ്യാപരിച്ചവനുമായ ദുർബുദ്ധിയുള്ള കൃതാകസഹ ചെയ്യപ്പെട്ട അപരാധത്തോടുകൂടിയ എന്റെ അപരാധത്തെ ക്ഷന്തും സത്വം അർഹസി, അങ്ങക്കേ അത് സാധിക്കുള്ളൂ, അങ്ങാണ് അതിനർഹനായിട്ടുള്ള ആള്. അതുകൊണ്ട് അഥാ മേ ഏവം അസതീമതി പുനമാഭൂത്, ഈ ദുർബുദ്ധി എനിക്ക് ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ അവിടുന്ന് അനുഗ്രഹിക്കണേ. കഴിഞ്ഞുപോയത് കഴിഞ്ഞുപോയി, ഇനിയൊരിക്കലും അങ്ങനെ വരാതിരിക്കാൻ, അങ്ങനെ തോന്നാതിരിക്കാൻ അവിടുത്തെ കാരുണ്യം ഉണ്ടാവണം, അനുഗ്രഹം ഉണ്ടാവണം. തവാവതാരോയമധോക്ഷജേഹ സ്വയംഭരാണാമൊരു ഭാരജന്മനം ചമൂപതീനാമഭവായ ദേവ ഭവായ യുഷ്മൽചരണാനുവർത്തിനാം. ഹേ അധോക്ഷജ അധോക്ഷജ, ഭഗവാനെ, ഈ ലോകത്തിൽ അങ്ങയുടെ അവതാരം സ്വയംഭരാണാം ഒരു ഭാരജന്മനാം ചമൂപതീനാം അഭവായ, ഇവിടെ ഈ തൻ്റെ പ്രാണനെ മാത്രം, സ്വാർത്ഥമതികളായിരിക്കുന്ന ഈ ഭൂമിക്ക് അതിഭാരത്തെ ഉണ്ടാക്കുന്ന രാജാക്കന്മാരുടെ നാശത്തിനും യുഷ്മച്ചരണാനുവർത്തിനാം, അവിടുത്തെ ചരണങ്ങളെ ആശ്രയിക്കുന്ന ഭക്തന്മാർക്ക് ഭവായ, അവരുടെ ക്ഷേമത്തിനും വേണ്ടിയാണ് അല്ലേ എന്നാണ്. ഈ ലോകത്തിൽ അങ്ങയുടെ അവതാരം ഈ സ്വാർത്ഥന്മാരെ ശിക്ഷിക്കാനും നിസ്വാർത്ഥന്മാരായ ഭക്തന്മാരെ അനുഗ്രഹിക്കാനും വേണ്ടിയാണ് എന്ന് അടിയൻ വിചാരിക്കുന്നു. നമസ്തുഭ്യം ഭഗവതേ പുരുഷായ മഹാത്മനേ വാസുദേവായ കൃഷ്ണായ
സത്വതാം പതയേ നമാ പുരുഷായ മഹാത്മനെ. സർവന്തര്യാമിയായി ആദിപുരുഷനായി അപരിച്ഛിന്നനായി വസുദേവപുത്രനായി കൃഷ്ണനായി യാദവന്മാരുടെ നാഥനായി ഐശ്വര്യാദി ഷഡ്ഗുണപരിപൂർണനായിരിക്കുന്ന തുഭ്യം നമ, അവിടത്തേക്ക് നമസ്കാരം. ഇവിടെ സ്വച്ഛന്തോപാത്തദേഹായ വിശുദ്ധജ്ഞാനമൂർത്തയെ സർവസ്മൈ സർവബീജായ സർവഭൂതാത്മനേ നമ. സ്വേച്ഛയാ സ്വീകരിച്ച ദേഹം, അവിടത്തേക്ക് ദേഹം എടുക്കുന്നത് പ്രാരബ്ധം കൊണ്ടല്ല, അവിടുത്തെ സങ്കല്പം കൊണ്ടാണ്. അങ്ങനെ വിശുദ്ധമായ ജ്ഞാനമാകുന്ന മൂർത്തിയായിരിക്കുന്ന സർവസ്മൈ വിശ്വരൂപനായി എല്ലാത്തിനും കാരണമായി സർവബീജായ സർവഭൂതാത്മനെ എല്ലാ ഭൂതങ്ങളിലും ആത്മാവായിരിക്കുന്ന അങ്ങയ്ക്ക് നമസ്കാരം. മയേദം ഭഗവൻ ഗോഷ്ഠനാശായാസാരവായുഭീചേഷ്ടിതം വിഹതേ യജ്ഞേ മാനിനാ തീവ്രമന്യുനാ. ഭഗവാനെ, വർഷം കൊണ്ടും കാറ്റുകൊണ്ടും ഈ ഗോകുലത്തിൻ്റെ നാശത്തിനായി യാഗം നശിക്കപ്പെട്ടതുകൊണ്ട് മാനിന ജഗദീശമാനിയായിരിക്കുന്ന തീവ്രമന്യുന കഠിന കോപം ചെയ്ത എന്നാൽ ഈ അകൃത്യം ചെയ്യപ്പെട്ടു പോയി, അത് ക്ഷമിക്കണേ എന്നാണ്. അങ്ങ് യാഗം മുടക്കിയ സമയം ഞാൻ ത്രിലോകത്തിൻ്റെ മുഴുവൻ നാഥനാണെന്ന് അഹങ്കരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പൊ ഇവിടെ എൻ്റെ അപരാധം കാമാതിരഹിതനായ അങ്ങ് ക്ഷമിക്കണേ എന്നാണ്. കാമാതി ഷഡ്വർഗ സമേതനാണ് ഞാൻ, അവിടുന്ന് കാമങ്ങൾക്ക് അപ്പുറത്തുള്ള ആളാണ്. ഇപ്പൊ സകാമകർമ്മത്തിന്റെ ഫലമായി ഇന്ദ്രപ്പട്ടം കിട്ടിയാലും ഉണ്ടാകുന്ന അവസ്ഥ ഇതാണ്. എന്നിട്ട് പറഞ്ഞു, ത്വയേഷാനുഗൃഹീതോസ്മി ധ്വസ്തസ്തംഭോ വൃധോദ്യമ ഈശ്വരം ഗുരുമാ ആത്മാനം ത്വാമഹം ശരണം ഗതാ. ഈശ്വര, നശിപ്പിക്കപ്പെട്ട ഈ മതത്തോടുകൂടി, അഹങ്കാരം നശിച്ച വ്യർത്ഥമായ ഉദ്യമത്തോടുകൂടിയ വൃഥോദ്യമ ഞാൻ അങ്ങയാൽ ഇപ്പോ അനുഗ്രഹീതാസ്മി, അനുഗ്രഹീതനായി ഞാൻ ഈശ്വരനായും ഗുരുവായും പരമാത്മാവായും ഇരിക്കുന്ന ത്വാം ശരണം ഗത, അങ്ങയെ ശരണം പ്രാപിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. താൻ രജോ ഗുണത്തിന് അടിമയാണ്. ഇപ്പോ ഈ ജ്ഞാനം വന്നുവെങ്കിലും ഇനി പാരിജാതാപഹരണത്തിന്റെ സമയമാകുമ്പോഴേക്കും നമ്മൾ കാണും ഇതേ ഇന്ദ്രനിൽ തന്നെ ഭഗവാനെ തമസ്കരിക്കുന്ന സ്വഭാവം കാണാൻ സാധിക്കും. ഇത് നമ്മളിലൊക്കെ ഇന്ദ്രിയാരാമന്മാരായിരിക്കും നമ്മളിലൊക്കെ വരുന്നതാണ്. തെറ്റുപറ്റി എന്നറിഞ്ഞ് ഭഗവാന്റെ പാദത്തിൽ വീണാലും വീണ്ടും അതേ തെറ്റ് തന്നെ നമ്മൾ ആവർത്തിക്കുന്നു, അത് പാടില്ല എന്നുകൂടി ഭംഗ്യം തരികയാണ് ഇവിടെ സൂചിപ്പിക്കുകയാണ് ഭാഗവതകാരൻ. ഈ ഭാഗത്തോടുകൂടി 13-ാമത്തെ ശ്ലോകത്തോടുകൂടി നമുക്ക് ഇപ്പോൾ സമർപ്പിക്കാം. നാളെ ഭഗവാന്റെ ഗോവിന്ദാഭിഷേകം എന്ന അതിമനോഹരമായിട്ടുള്ള ലീല അനുസ്മരിക്കാൻ ഭഗവാൻ അവസരം തരട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആഹരിപാതെ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ, ആഹരിപാതേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു. ശ്രീമദ് ഭാഗവതം പുണ്യം പാവനമാം ഗ്രന്ഥം, ശ്രീശുകമാമുനി പാടിയ ഗീതം നൽകുന്നു മുക്തി, സതതം നൽകിയിടും ഭക്തി. പാപികളെന്നാലും നിത്യം രക്ഷിക്കും ഗ്രന്ഥം,
പരമാനന്ദ സുധാരസമയമി ഹരിലീലാസാരം നിത്യം വേദത്തിൻ സാരം വൈരാഗ്യം ജ്ഞാനം ഭക്തി എന്നിവ നൽകിയിടും വൈകല്യങ്ങൾ തീർത്തിടുന്നൊരു സുന്ദരമാം ഗീതം നിത്യം നൽകും കൈവല്യം കലിമലമദനി പാപവിനാശിനി സതതം സേവയ ചെയ്യുന്നോർക്കോ സുഖകാരിണി ഗ്രന്ഥം നിത്യം നൽകും സായൂജ്യം ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരതിയുണ്ടാവാൻ ആഹരിപാദേ രതിയുണ്ടാകാൻ ആരതിയൊഴിയുന്നു ഞങ്ങൾ ആരാധിക്കുന്നു ഞങ്ങൾ ആരതിയൊഴിയുന്നു കണ്ണ ആരാധിക്കുന്നു രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം പവന പുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം മീനായി മണ്ണിൽ പിറന്നൊരു ദേവ ശരണം മേ തവ ചരണയുഗം കച്ഛപരൂപമെടുത്തൊരു ദേവ ശരണം മേ തവ ചരണയുഗം സൂകരഭാവമണിഞ്ഞൊരു ദേവ ശരണം മേ തവ ചരണയുഗം നരഹരി രൂപമെടുത്തൊരു നാഥ ശരണം മേ തവ ചരണയുഗം വാമനായി വിളങ്ങിയ ദേവ ശരണം മേ തവ ചരണയുഗം ഭാർഗവ രാമനതായൊരു ദേവ ശരണം മേ തവ ചരണയുഗം ദശരഥ നന്ദനായൊരു ദേവ ശരണം മേ തവ ചരണയുഗം ബലമേറുന്നൊരു രാമനാഥ ശരണം മേ തവ ചരണയുഗം ദേവകി നന്ദന വസുദേവാത്മജ ശരണം മേ തവ ചരണയുഗം യശോദ തനയാ സുന്ദര രൂപ ശരണം മേ തവ ചരണയുഗം ദ്വാരകവാസാരുക്മിണികാന്ത ശരണം മേ തവ ചരണയുഗം കലികാലത്തിൽ കൽക്കിയും നീയേ ശരണം മേ തവ ചരണയുഗം രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം പവന പുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം ചോറ്റാനിക്കരവാഴും ദേവി ശരണം മേ തവ ചരണയുഗം സംവസദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം ഹരിഹര പുത്ര ആശ്രിത മിത്ര ശരണം മേ തവ ചരണയുഗം സദ്ഗുരുനാഥ ഗുണപരിപൂർണ ശരണം മേ തവ ചരണയുഗം മൂഷിക വാഹന മോദക ഹസ്ത ശരണം മേ തവ ചരണയുഗം ഭക്തജന പ്രിയ ഭാഗവത പ്രിയ ശരണം മേ തവ ചരണയുഗം രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം ഗുരുപവന പുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം യദക്ഷരപദഭ്രഷ്ടം
മാത്രാഹീനം തുയദ്ധവേൽ തത്സർവം ക്ഷമ്യതാം ദേവ നാരായണ നമോസ്തുതേ. വിസർഗബിന്ദു മാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം ജനാർദ്ദന യൽപൂജിതം മയാ ദേവ പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹീം മഹീഷ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാഃ ഭവന്തു. സർവേ ഭവന്തു സുഖിനാ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയാ തമസോ മാ ജ്യോതിർഗമയാ മൃത്യോർമാ അമൃതം ഗമയാ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരിയോ.